ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര പോകുന്നത് എൻ്റെ നാടായ ചെറുപ്പ എന്ന ഗ്രാമത്തിൽ അതിമനോഹരമായ വലിയൊരു കുന്നുണ്ട്. പൊൻപറക്കുന്ന് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് പൊൻപറക്കുന്നിൻ്റെ മുകളിലേക്കാണ്. നമ്മൾ എക്സാക്റ്റ് പ്ലേസിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ കുന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു എക്സൈറ്റിംഗ് ട്രിപ്പിലാണ് ഇന്ന്. നമുക്ക് മുകളിലേക്ക് കയറാം. ഫ്രണ്ട്സ്, നമ്മളുടെ കുന്നിനെ പറ്റി പറയുകയാണെങ്കിൽ മാവൂരിൽ നിന്ന് കോഴിക്കോടേ പോകും വഴി നമ്മൾ ചെറുപ്പ അങ്ങാടി കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ കുന്ന് കാണാവുന്നതാണ്. കോഴിക്കോടേ പോകുന്ന വഴി ബസ്സിൽ നിന്ന് ഇരിക്കുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോഴാണ് നമ്മുടെ കുന്ന് കാണാൻ കഴിയുക. ഈ കുന്ന് എന്ന് പറയുന്നത് നമ്മുടെ പെരുവയിൽ, അതുപോലെ തന്നെ പരിയങ്ങാട്, പിന്നെ നമ്മളുടെ മാവൂര്, ചെറുപ്പ, അങ്ങനെ ഒരുപാട് ദേശങ്ങൾ അടങ്ങിയ ഒരു കുന്നിൻ്റെ നടുവിലാണ്, ഒരുപാട് ദേശങ്ങളുടെ നടുവിലാണ് നമ്മുടെ കുന്ന് നിലനിൽക്കുന്നത്. നമ്മളുടെ ചെറുപ്പയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് നമ്മുടെ കുന്ന് നിലനിൽക്കുന്നത്. പൊൻപറക്കുന്ന്, അല്ലെങ്കിൽ നമ്മളുടെ ഗോൾഡൻ സ്റ്റോൺ ഹിൽസ് അങ്ങനെയൊക്കെ പറയാം. നമ്മളുടെ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഗോൾഡൻ സ്റ്റോൺ ഹിൽസ് എന്നായിരിക്കും ഇതിൻ്റെ പേര്. പൊൻപറക്കുന്നിന് പേര് വരാൻ കാരണം തന്നെ നമ്മളുടെ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരൊക്കെ നമ്മളുടെ കുന്നിൽ വരികയും നമ്മളുടെ ഇരുമ്പയിര് അടങ്ങിയ ഒരു കല്ലാണ് നമ്മളുടെ കുന്നിൻ്റെ മുകളിൽ ഉള്ളത്. അപ്പോൾ ആ കല്ല് ഖനനം ചെയ്ത് കൊണ്ടുപോയ കുഴികളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ, അറിയണമെങ്കിൽ നമ്മൾ മുകളിലെത്തി കണ്ടാൽ മാത്രമേ നമുക്ക് ശരിക്കും അതിനെപ്പറ്റി അറിയാൻ സാധിക്കുകയുള്ളൂ. ഫ്രണ്ട്സ്, എൻ്റെ പുറകിൽ കാണുന്ന ഈ വലിയ കുന്നാണ് നമുക്ക് മുകളിലേക്ക് കയറാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. മൃഗങ്ങളിൽ മീൻസ് കാട്ടുപന്നികൾ, മുള്ളംപന്നി, കുറുക്കന്മാർ, അതുപോലെ തന്നെ മയിൽ വരാറുണ്ട്. നമ്മളുടെ കുന്നിൻ്റെ ടോപ്പിൽ ഇവിടെ പരിസരത്തൊക്കെ മയിൽ വരാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഒരുപാട് പാമ്പുകളുണ്ട്, മൂർക്കം പാമ്പ്, അതുപോലത്തെ ഉഗ്രവിഷമുള്ള പാമ്പുകൾ ഈ കുന്നിൽ ധാരാളമുണ്ട്. കൂടാതെ പെരുമ്പാമ്പുണ്ട്. പെരുമ്പാമ്പ് സാധാരണ വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഇവിടെ കുന്നിൻ്റെ താഴത്തുള്ള വീടുകളിലെയൊക്കെ ഈ കോഴികളെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ ഇറങ്ങാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പുതിയൊരു റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതിന് നേരെ സ്ട്രെയിറ്റ് കയറണമെന്നാണ് താഴത്തുനിന്ന് ഒരു ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ കൂടാതെ നമ്മൾ നടന്ന് കയറുകയാണെങ്കിൽ നടന്നേ കയറാൻ സാധിക്കുകയുള്ളൂ. ഏകദേശം 20 മിനിറ്റോളം നമുക്ക് മുകളിലേക്ക് കയറാനുണ്ട്. ഏകദേശം ഒരു കുന്നിൻ്റെ മുക്കാൽ ഭാഗത്തെത്തിയാൽ പിന്നെ മുകളിലേക്ക് പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല. നമ്മൾ തന്നെ സ്വന്തമായിട്ട് വഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് കയറണമെന്നാണ് ഇവിടുത്തെ താഴത്തെത്തിയപ്പോൾ തന്നെ ഒരു ചേട്ടൻ പറഞ്ഞത്. നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഗ്ലാസ് എടുത്ത് മാറ്റേണ്ടി വരും. ഈ ഗ്ലാസ്സിൽ ഒരു യെല്ലോ ഗ്ലാസ് ആയതുകൊണ്ട് ഞാൻ ഇതിട്ട് നോക്കുമ്പോൾ മൊത്തമായിട്ടൊരു യെല്ലോ കളറാണ് തോന്നുന്നത്. ഈ നിലത്തുള്ള ചമലയും ഒക്കെപ്പാടെ ഒരുപോലെയാണ്. അതിൻ്റെ ഇടയിലത്തെ പാമ്പോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പണി കിട്ടിയത് തന്നെ. തൽക്കാലം നമുക്ക് ഗ്ലാസ് ഊരിയിട്ട് മുന്നോട്ട് പോകും. ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയാം. നമുക്ക് കണ്ടോ, ധാരാളം ഈ റബ്ബർ തോട്ടമായതുകൊണ്ട് തന്നെ ധാരാളം ഇലകൾ വന്ന് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ പാമ്പറ്റും ഉണ്ടെങ്കിൽ കാണൂല. നമ്മൾ താഴത്തെത്തിയപ്പോൾ തന്നെ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കയറുമ്പോൾ സൂക്ഷിച്ച് കയറണം. പെരുമ്പാമ്പ് നമുക്ക് കാണാൻ സാധിക്കും, പക്ഷേ ഈ മൂർക്കം പാമ്പ് പോലെയുള്ള പാമ്പുകൾ നമുക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കില്ല. ചാണൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ശ്രദ്ധിച്ചിട്ട് കയറണമെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ വീണ്ടും ഒരു റോട്ടിലേക്ക് ചെന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ
ഈ റോഡിന് പോയാൽ ചിലപ്പോൾ നമ്മൾ അവിടേക്ക് മൊത്തം കാടാണ്, മുകളിലേക്ക് കയറാൻ വളരെ ബുദ്ധിമുട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഇടത്തോട്ടുള്ള ഈ റോഡിന് പോകണമെന്നാണ് പറഞ്ഞത്. നമുക്ക് ആ റോഡിന് മുകളിലേക്ക് പോവാം. ഇപ്പോൾ തന്നെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഭാഗം കയറിയപ്പോൾ തന്നെ നമ്മൾ വളരെ മുകളിലെത്തിയതായിട്ട് തോന്നുന്നുണ്ട്. താഴത്തെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തികച്ചൊരു കാടിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. താഴത്തേക്ക് നോക്കിയാൽ കാട്, മുകളിലേക്ക് നോക്കിയാലും കാട്, ചുറ്റിലും കാടാണ്. ആരുമില്ല. ഞാനും പിന്നെ ക്യാമറാമാനായ ശ്രീഹരിക്കുട്ടനും മാത്രമേ ഉള്ളൂ. നമുക്ക് പോകാനുള്ള വഴി ഇതാ നേരെ മുന്നോട്ടേക്ക് കാണുന്ന ആ വഴിയാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും പക്കാ കാടാണ്. പുല്ലുകളൊക്കെ രണ്ട് ഭാഗത്തുനിന്നും കൊണ്ട് തിങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് മുകളിൽ കയറാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഏത് നിമിഷം നമ്മളെ പാമ്പുകളെ നമ്മൾ ശ്രദ്ധിക്കണം. പറയാൻ പറ്റില്ല, കാടാണ്. തീർച്ചയായിട്ടും പാമ്പിനെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത് മാത്രമേ മുകളിൽ കയറാൻ പറ്റുകയുള്ളൂ. ഇവിടെയൊക്കെ റബ്ബറൊക്കെ വച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ റബ്ബറൊക്കെ ഇപ്പോൾ വച്ച ഒരു കുടുങ്ങിയെന്ന് തോന്നുന്നുണ്ട്. വന്ന് ടാപ്പിങ് ചെയ്യാനുള്ളൊരു സുഖമില്ല തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ വന്നിട്ട് ഫുള്ള് കാടായതുകൊണ്ട് ടാപ്പിങ് ചെയ്യണേ വളരെ ബുദ്ധിമുട്ടാണ് തോന്നുന്നുണ്ട്. റബ്ബർ മാത്രമേ കാണുന്നുള്ളൂ. അതിൻ്റെ അടിയിൽ സാധാരണ നമ്മൾ ടാപ്പിങ് ചെയ്യുമ്പോൾ അടിയിലൊരു ചെറിയ കപ്പൊക്കെ വെക്കാറുണ്ടല്ലോ, റബ്ബർ പാൽ ഒഴുകി വരാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല. നമ്മൾ കയറിയ അത്രയും കൂടി മുകളിലേക്ക് കയറാനുണ്ടെന്ന് തോന്നുന്നുണ്ട്. മുകളിലേക്ക് നോക്കിയിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട് നമ്മൾ കയറിയ അത്രയും കൂടി ഇനിയും മുകളിലേക്ക് കയറാനുണ്ട് എന്ന്. അടിപൊളി യാത്രയാണ്. ഭയങ്കര ത്രില്ലിങ് മൂഡാണ്. ഈ ഫോറസ്റ്റ് കാടാണല്ല എന്ന് പറയുന്ന ഒരവസ്ഥയിൽ പോയി. അത്രയ്ക്കായിട്ട് പ്രതീക്ഷിച്ചില്ല. നമ്മൾ ചില ഭാഗത്തൊക്കെ ഈ തൊഴിലുറപ്പിൻ്റെ ആൾക്കാർ വന്നിട്ട് കാടൊക്കെ വെട്ടി തെളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടേക്കൊന്നും അതൊന്നും കാണുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി കാടൊക്കെ വെട്ടി തെളിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മുന്നോട്ട് പോകാവുന്നതായിരുന്നു. ഇവിടെ ഒരു കുഴി കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് മുള്ളംപന്നിയുടെ കുഴിയാണ് എന്നാണ് തോന്നുന്നത്. മുള്ളംപന്നിയുടെ പാദസ്ഥലമാണ് എന്നാണ് തോന്നുന്നത്. അങ്ങനെ തുറന്ന് കുഴി ഉണ്ടാക്കിയതാണ് എന്നാണ് തോന്നുന്നത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഏകദേശം ഒരു കുന്നിൻ്റെ ഹൈറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദൂരത്തെ കാണുമ്പം തന്നെ മറ്റു കുന്നുകളുടെ ഒപ്പം തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇത്രയും കയറിയപ്പോൾ തന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട്.
ഒരു പ്രത്യേക നല്ല സുഖമുണ്ട് ഇവിടെ എത്തിയപ്പോൾ തന്നെ. ഒരു പ്രത്യേക സുഖം, തണുത്ത കാറ്റ്, ഒരു തണുപ്പ്. ഫ്രണ്ട്സ്, എൻ്റെ പുറകിൽ തൊട്ട് പുറകെ ഇവിടെ വഴി അവസാനിച്ചു. നമ്മൾ സാധാ ഇങ്ങനെ കയറി വന്ന ഒരു വഴി അവസാനിച്ചു. ആ വഴി തന്നെ നമുക്ക് നേരെ അങ്ങ് നടന്ന് വന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയപ്പം പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല. ഒരുപാട് വഴി കാണുന്നുണ്ട്. ഇതിലൊരു വഴി കാണുന്നുണ്ട്, കുറച്ച് മുന്നോട്ടേ പോയിട്ട് അതിലൊരു വഴി കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നമുക്ക് ഈ കുറച്ചും കൂടി മുന്നോട്ടേ പോയ ആ വഴിയിലൂടെ പോകാം. പെട്ടെന്ന് നോക്കിയാലൊന്നും കാണില്ല, ചമലയും ഒക്കെ വീണിട്ട് ഒക്കെപ്പാടെ ഏകദേശം ഒരുപോലെ കിടക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ കാണുന്ന വഴിയിലൂടെ അങ്ങോട്ട് മുകളിലേക്കാണ്. വളരെ ഗെയിം ട്രിപ്പാണ്. ഇനി അങ്ങോട്ട് കാറ്റൊക്കെ നിറഞ്ഞ കയറ്റമാണുള്ളത്. ആദ്യം ഞാൻ കയറാം, എന്നിട്ട് നമ്മുടെ ക്യാമറാമാൻ നമുക്ക് കൈ പിടിച്ച് കയറ്റി. വഴി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. ഞങ്ങളെ മുമ്പേ പോയവരിങ്ങനെ ചവിട്ടിയിട്ടുള്ളൊരു ഏകദേശം കുറച്ച് നമ്മൾ മുമ്പേ പോയവർ ചവിട്ടി കയറിയ ചെറിയൊരു ഇത് കാണാൻ അങ്ങനെ കഴിയുന്നുണ്ട്. ഒരു ചെറിയൊരു ഊടുവഴി പോലെ. അപ്പോൾ നമ്മൾക്കിതാ ഒരു കുറച്ചും കൂടി ഒരു 50 അടിയും കൂടി മുകളിലേക്ക് കയറിയാൽ നമ്മൾ ഏകദേശം മുകളിലെത്തി. അവിടെ നമ്മൾക്ക് 1-ാം മൂട്ട, 2-ാം മൂട്ട, 3-ാം മൂട്ട എന്ന് പറയുന്ന 3 സ്ഥലങ്ങളുണ്ട്. 1-ാം മൂട്ട എന്ന് പറയുന്നത് അതിമനോഹരമായ പാറകൾ നിറഞ്ഞ ഒരു കുന്നിൻ്റെ ഒരു മുകളിലുള്ളൊരു സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് 2-ാം മൂട്ട, അതിന് 3-ാം മൂട്ട, അങ്ങനത്തെ 3 സ്ഥലങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മുകളിൽ നിന്ന് കാണാം. ഹായ്, നമ്മളിപ്പോൾ ഏകദേശം മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് കയറാനുണ്ട്. ഇവിടെ നമ്മൾ കാടുകളൊന്നുമില്ല, ഇങ്ങനെ ഉണങ്ങിയ പുല്ലുകൾ മാത്രമാണുള്ളത്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ മുകളിലെത്തിയപ്പോൾ കാണാൻ സാധിക്കുന്നത്. പാറകൾ, അടിപൊളി, സൂപ്പർ. അപ്പോൾ നമ്മളിപ്പോൾ പൊൻപറക്കുന്നിൻ്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് 1-ാം മൂട്ട എന്ന് പറയുന്ന പൊൻപറക്കുന്നിൻ്റെ ഒരു സ്ഥലത്താണ്. ഇത് കഴിഞ്ഞിട്ട് ഇതിനേക്കാൾ കുറച്ചും കൂടി ഉയരത്താണ് നമ്മളുടെ 2-ാം മൂട്ട എന്ന് പറയുന്ന സ്ഥലം നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്താണ് 3-ാം മൂട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം സൈഡായി, അങ്ങനെ ഒരുപാട് കയറാനുണ്ട്. നമ്മൾ ഏകദേശം ഇതിൻ്റെ മുക്കാൽ ഭാഗം വരെ നമുക്ക് ശരിക്കുള്ള വഴി ഉണ്ടായിരുന്നു. അതിനുശേഷം ശരിക്കുള്ള വഴികളൊന്നുമില്ല. നമ്മൾ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മളെ യാത്ര അടിപൊളിയായി. ചുറ്റിലും
നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്, തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഒരു പ്രത്യേകത, നല്ല വെയിലിന് നല്ല ചൂടുണ്ടെങ്കിലും കൂടി ആ ചൂട് അറിയുന്നേ അല്ല, നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ നല്ല കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിമനോഹരമായ സ്ഥലമാണ് നമ്മളുടെ പൊൻപറക്കുന്ന് എന്ന് പറയുന്ന കുന്ന്. ഇവിടെ ഒരുപാട് നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല, ഈ ക്യാമറ ഹീറ്റായത് കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഷട്ട് ഡൗൺ ആയിപ്പോയി. നമുക്ക് ഇരുമ്പായിൽ നമ്മൾ കുഴിച്ചെടുത്ത ഒരുപാട് കുഴികളൊക്കെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടു. നമുക്ക് തിരിച്ചു പോകുമ്പോൾ അത് എടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാവരും വരേണ്ടതും കാണേണ്ടതുമായ അടിപൊളി സ്ഥലമാണ്, ത്രില്ലിംഗ് ആയ സ്ഥലമാണ്. വരികയാണെങ്കിൽ നമ്മൾ രാവിലെ വരണം. കൂടാതെ നമ്മളിവിടെ കുന്ന് കയറുമ്പോൾ ആവശ്യത്തിന് കുടിക്കാനുള്ള വെള്ളവും ഭക്ഷണമൊക്കെ ആയിട്ട് കയറുകയാണെങ്കിൽ അതിമനോഹരമായി. രാവിലെയും വൈകുന്നേരമാണ് ഇവിടെ കയറാണെങ്കിൽ നല്ലത്. അവിടെ എല്ലാ കുന്നിൻ്റെ മുകളിൽ കയറുകയാണെങ്കിൽ സാധാരണ അങ്ങനെയാണല്ലോ കയറാറുള്ളത്. എന്നാലും നമുക്ക് അതിൻ്റെ ആ മഞ്ഞിൻ്റെയും സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതുമായിട്ടുള്ള ആ ഒരു വ്യൂ കിട്ടുകയുള്ളൂ. അപ്പോൾ തന്നെ അടിപൊളി ട്രിപ്പായിരിക്കും. അവിടെ ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറയുന്നത് നമ്മളുടെ കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ ചെറുപ്പയിലേക്കോ അല്ലെങ്കിൽ പെരുവയിലോ ചോദിച്ചാൽ മതി. നമ്മളുടെ ഈ കുന്നിൻ്റെ ഒരു ഭാഗത്ത് പെരുവയിൽ, ഒരു ഭാഗത്ത് ചെറുപ്പ, അങ്ങനെയാണ്. നമ്മൾ പെരുവയിൽ കൂടെയോ അല്ലെങ്കിൽ ചെറുപ്പയിലൂടെയോ മാത്രമാണ് നമുക്ക് ഈ കുന്നിൻ്റെ മുകളിലേക്ക് കയറാനുള്ള വഴിയുള്ളത്. അപ്പോൾ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ തന്നെ കാണാം റബ്ബർ തോട്ടമാണ്. നമ്മളുടെ ഈ സൈഡ് മൊത്തം റബ്ബർ തോട്ടവും ഈ സൈഡ് മൊത്തം ഭയങ്കര കാടുമാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ കാട് വഴി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളുടെ ഈ കുന്നിൻ്റെ മുകളിലുള്ള ഇരുമ്പയിൽ കുഴിച്ചെടുത്ത ഒരു കുഴിയാണ് ഈ കാണുന്നത്. നമ്മൾ ഇവിടെയുള്ള കല്ലുകൾ നമ്മൾ കാന്തത്തോട് വെച്ചാൽ, കാന്തത്തിൻ്റെ അടുത്ത് വെച്ചാൽ ആ കാന്തത്തിന്മേൽ ഒട്ടിപ്പിടിക്കും, ഇരുമ്പായിരുള്ളത് കൊണ്ടാണ്. അത് നമുക്ക് നോക്കാം. ഇവിടുന്ന് കുറച്ച് കല്ല് പെറുക്കിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും നമ്മളുടെ പൊൻപറക്കുന്നിൽ വരിക. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് തന്നെ നമുക്കിത് മാറ്റിയെടുക്കണം. അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് വന്നാൽ ഒരു ദിവസം മൊത്തം ചിലവഴിക്കാനുള്ള എല്ലാവിധ സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. യാത്രകൾ ഇവിടെ അവസാനിക്കുന്നതല്ല, ഇതോടുകൂടി അവസാനിക്കുന്നതല്ല. തീർച്ചയായിട്ടും നമ്മളുടെ അടുത്ത യാത്രയിൽ കാണാം. ഓക്കെ, ബൈ. അതോടൊപ്പം തന്നെ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും കൂടി ചെയ്ത് വിജയിപ്പിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.